നമസ്കാരം. കൂട്ടുകാരെല്ലാവരും സുരക്ഷിതരായിട്ട് ഇരിക്കുന്നല്ലോ അല്ലെ? ഏത് വിഷയമായിട്ടാണ് ടീച്ചർ ഇന്ന് വന്നിരിക്കുന്നത് എന്നാണ് ചിന്തിക്കുന്നത്? എനിക്കറിയാം, നമ്മുടെ അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസ് പാഠപുസ്തകത്തിലെ രസതന്ത്രം വിഭാഗം കെമിസ്ട്രി സെക്ഷനുമായിട്ടാണ് ടീച്ചർ വന്നിട്ടുള്ളത്. കെമിസ്ട്രി ഇഷ്ടമാണോ എല്ലാവർക്കും? വളരെയധികം ഇഷ്ടമാണെന്നോ? ഓക്കെ, എന്തുകൊണ്ടത്? ആ, കുറെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് അല്ലേ. ഇഷ്ടമാണോ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ? ഓക്കെ, അപ്പൊ നമുക്ക് കുറെ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. യഥാർത്ഥത്തിൽ കെമിസ്ട്രി എന്ന ശാസ്ത്രശാഖ നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോ 8-ാം ക്ലാസ്സിലെ കെമിസ്ട്രിയിലെ ആദ്യത്തെ പാഠം നമുക്ക് തുടങ്ങിയാലോ? പാഠത്തിന്റെ പേര് എഴുതണം, കിട്ടിയോ? പദാർത്ഥ സ്വഭാവം, പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ. ചിലര് ഈ മേശപ്പുറത്തൊക്കെയാ നോക്കുന്നത് അല്ലേ, ഞാൻ കാണുന്നുണ്ട്. ആ, ഇവിടെ എന്തൊക്കെ വസ്തുക്കളാ വെച്ചിട്ടുള്ളതെന്നാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് പരീക്ഷണങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതിനാണ് ടീച്ചർ കൊണ്ടുവന്നത്. പരീക്ഷണമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് സയൻസ് ഡയറി ഇല്ലേ എല്ലാവരുടെയും കയ്യില്? ഓക്കെ, എടുത്തു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ ഈ മേശപ്പുറത്തിരിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നൊന്ന് ലിസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സയൻസ് ഡയറിയിൽ എഴുതുന്നു. എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഈ വസ്തുക്കളെല്ലാം നിങ്ങൾക്ക് പരിചിതമുള്ളതാണ് അല്ലേ, എന്നാലും നമുക്കൊന്ന് ലിസ്റ്റ് ചെയ്യാം. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്ലാസ് ഉണ്ട്, മറ്റൊരു ഗ്ലാസ് ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു പാത്രത്തിൽ ജലം എടുത്തിട്ടുണ്ട്, ഒരു ബീക്കറിലും ജലം എടുത്തിട്ടുണ്ട് ടീച്ചർ. പിന്നെ 2 കല്ലുകളുണ്ട്, ഒരു പേപ്പർ ക്ലിപ്പ് ഉണ്ട്, പിന്നെ ഇതോ കത്രിക, ആ ഇവിടെ ഒരു ചെറിയ സേഫ്റ്റി പിൻ ഉണ്ട്. ഇതിന്റെ പേരറിയാവോ? ഇത് സ്പാച്ചുലയാണ്. ഓക്കെ, നമ്മൾ രസതന്ത്രത്തിന്റെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യുമ്പോൾ രാസവസ്തുക്കളൊക്കെ എടുക്കുന്നത് ഈ സ്പാച്ചുല ഉപയോഗിച്ചിട്ടാണ്. ഒരു സ്പൂൺ പോലെ അല്ലേ കാണാൻ. ഓക്കെ, ഇതാ ഒരു പെന്നുണ്ട്, പേപ്പർ, ഒരു ബോട്ടിലും ജലം എടുത്തിട്ടുണ്ട്, ബലൂൺ ഉണ്ട് അല്ലേ. എഴുതിയോ കൂട്ടുകാരെല്ലാവരും? ഓക്കെ, ഇതാ ബോർഡിലും ഉണ്ട് എന്തൊക്കെ വസ്തുക്കളാണ് ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന്. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വസ്തുക്കളിൽ ഏതെല്ലാം പദാർത്ഥങ്ങളുണ്ട്? വാട്ട് ആർ ദ മെറ്റീരിയൽസ് പ്രസന്റ് ഇൻ ദീസ് ഓബ്ജെക്ട്സ്? ഒന്ന് ആലോചിച്ച് തരട്ടോ. യെസ്, ആദ്യം നമുക്ക് ഈ ബലൂൺ നോക്കാം. ബലൂണിനകത്ത് വായു നിറച്ചിട്ടുണ്ട്. ഈ ബലൂൺ എന്ന പദാർത്ഥം, ബലൂൺ എന്നത് റബ്ബർ അഥവാ ലാറ്റക്സ് എന്ന പദാർത്ഥം കൊണ്ട് നിർമ്മിതമാണ്. അതുപോലെ ഇവിടെ ഈ ബോട്ടിലില് ജലം എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിൽ എന്നത് പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ. അങ്ങനെ നമ്മൾ കാണുന്ന വിവിധങ്ങളായിട്ടുള്ള വസ്തുക്കൾ പദാർത്ഥങ്ങളാൽ നിർമ്മിതമാണ്. ഓൾ ദീസ് ഓബ്ജെക്ട്സ് ആർ മെയ്ഡ് അപ്പ് ഓഫ് ഡിഫറെന്റ് മെറ്റീരിയൽസ്. ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഏതെല്ലാം അവസ്ഥകളിലുള്ള വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്? ഐഡന്റിഫൈ ദി സ്റ്റേറ്റ്സ് ഓഫ് സബ്സ്റ്റൻസസ് പ്രസന്റ് ഹിയർ. ആ, അവിടെ ആരോ പറഞ്ഞു ഖരം അല്ലെ, നിങ്ങൾക്ക് അറിയാതെ. ഓക്കെ, സോളിഡ് സ്റ്റേറ്റ്. ഓക്കെ, ഖരാവസ്ഥയിലുള്ള പദാർത്ഥം ഏതൊക്കെയാണ് ഇവിടെ? ആ, നല്ല ബെസ്റ്റ് എക്സാമ്പിൾ ആണ് കല്ല് അല്ലെ. ഓക്കെ, പിന്നെയോ? ക്ലിപ്പ് ഉണ്ട്, ആ ഗ്ലാസ് ഉണ്ട്, ശരി. ഇനി ആ ദ്രാവകാവസ്ഥയിൽ, ലിക്വിഡ് സ്റ്റേറ്റില് എന്താ ഉള്ളത് ഇവിടെ? ജലം എടുത്തിട്ടുണ്ട്. പിന്നെ വാതകാവസ്ഥയിൽ, ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള ഈ ബലൂൺ നിറച്ചിരിക്കുന്ന വായു. അപ്പോ ഇങ്ങനെ ഈ 3 അവസ്ഥകൾ നിങ്ങൾക്കറിയാം അല്ലെ. നമുക്ക് ചുറ്റും കാണുന്ന വിവിധങ്ങളായിട്ടുള്ള വസ്തുക്കള് പ്രധാനമായും 3 അവസ്ഥകളിലാണ് കാണപ്പെടുന്നത്. വി സീ ഡൈവേഴ്സ് ഓബ്ജെക്ട്സ് അറൗണ്ട് us. And all these objects exist in mainly 3 states. ഏതൊക്കെയാണത്? സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. ഓക്കെ, ഖരാവസ്ഥയിൽ, ദ്രാവകാവസ്ഥയിൽ, വാതകാവസ്ഥയിൽ. ഈ 3 അവസ്ഥകളിലുള്ള ചില പദാർത്ഥങ്ങൾ നമ്മളിവിടെ കണ്ടു. നമുക്ക് ചുറ്റും കാണുന്ന വസ്തുക്കളെ നമുക്ക് ഈ 3 അവസ്ഥകളിൽ ലിസ്റ്റ് ചെയ്യും. ഉദാഹരണത്തിന്, ഖരാവസ്ഥയിൽ എത്രയോ പദാർത്ഥങ്ങളുണ്ട് അല്ലേ. ബുക്ക്, വെരി ഗുഡ്. ആ, എന്തൊക്കെയാണ്? ആ, നിങ്ങളുടെ ബോക്സ്, കയ്യിലിരിക്കുന്ന പെൻ, വെരി ഗുഡ്. ദ്രാവകാവസ്ഥയിലോ? ആ,
വെളിച്ചെണ്ണ, വെരി ഗുഡ്. പിന്നെ പാല്, പെട്രോള്, ഡീസൽ, വെരി ഗുഡ്. ഓക്കെ, വാതകാവസ്ഥയിലോ? വായു നമ്മളിവിടെ കണ്ടു അല്ലെ, വായു നിറച്ച ബലൂണാണ് നമ്മളിവിടെ കണ്ടത്. പിന്നെ എന്താ ഹൈഡ്രജനോ? കേട്ടിട്ടുണ്ടോ ഹൈഡ്രജൻ അല്ലെ. ഓക്കെ, പിന്നെ ഹീലിയം. ഓക്കെ, വെരി ഗുഡ്. ഓക്സിജൻ, അതാരാ പറഞ്ഞത്? യെസ്. അപ്പോ അതൊക്കെ വാതകാവസ്ഥയിലുള്ള പദാർത്ഥങ്ങളാണ്. ശരി, അപ്പൊ നമുക്ക് ചുറ്റും കാണുന്ന എല്ലാ വസ്തുക്കളും, നിങ്ങൾ ഇനി ഏത് വസ്തു കണ്ടാലും അത് ഏത് അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി ഒന്ന് ആലോചിക്കണം. എന്നിട്ട് നിങ്ങളുടെ സയൻസ് ഡയറിയിൽ ഒന്ന് കുറിച്ചു വെക്കണം. അടുത്ത് നമുക്ക് ഒരു ചെറിയ പരീക്ഷണം ചെയ്താലോ? റെഡിയാണോ എല്ലാവരും? ഓക്കെ, ഇവിടെ ഈ പാത്രത്തിലെ ജലത്തിലേക്ക് ഇവിടെ രണ്ട് കല്ലുകൾ വെച്ചിട്ടുണ്ട് അല്ലെ, നൂല് കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ഈ രണ്ട് കല്ലുകള് ജലത്തിലേക്ക് ഒന്ന് താഴ്ത്തി നോക്കാം പതുക്കെ. ഇത് പരീക്ഷണം ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം, നിരീക്ഷണങ്ങൾ ശ്രദ്ധയോടെ രേഖപ്പെടുത്തണം. ഓക്കെ, നമുക്ക് ഈ പാത്രത്തിലെ ജലത്തിലേക്ക് ഒരു ബോട്ടില് ഞാൻ തൽക്കാലം ഒന്ന് മാറ്റട്ടെ. പാത്രത്തിലെ ജലത്തിലേക്ക് നമുക്ക് ആദ്യം ഈ ചെറിയ കല്ല് ഒന്ന് പതുക്കെ താഴ്ത്തി നോക്കാം. ഇവിടെ നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ആദ്യം പാത്രത്തിലെ ജലനിരപ്പ് ശ്രദ്ധിക്കുക, എവിടെ വരെ ഉണ്ട് നോക്കുക. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണ്ടല്ലോ അല്ലെ. ആ, ഞാൻ പതുക്കെ ഈ കല്ലൊന്ന് ജലത്തിലേക്ക് താഴ്ത്താൻ പോവാണ്. എന്ത് മാറ്റമാണ് വരുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കുക. നോക്കിയോ? അതുപോലെ ഞാൻ അതിനെ തിരിച്ചെടുത്തിട്ടുണ്ട്, ഒന്നുകൂടെ കാണണോ? ശരി, ജലനിരപ്പ് കണ്ടല്ലോ, ശ്രദ്ധിച്ചോ? ഞാൻ എന്താ കല്ല് പതുക്കെ താഴ്ത്താൻ പോവാണേ. ഓക്കെ, അതെടുക്കട്ടെ. ശ്രദ്ധിച്ചല്ലോ എല്ലാവരും. ശരി, ഇനി നമുക്ക് ഈ വലിയ കല്ല്, കുറച്ചുകൂടെ വലിയ കല്ലാണ് അല്ലെ, കണ്ടാൽ തന്നെ അറിയാം. അതൊന്ന് പതുക്കെ ജലത്തിലേക്ക് താഴ്ത്തി നോക്കിയാലോ. റെഡിയായോ എല്ലാവരും? നല്ലോണം ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ജലനിരപ്പ് ആദ്യം ഒന്ന് നോക്കുക. ഞാൻ കല്ല് പതുക്കെ ജലത്തിലേക്ക് താഴ്ത്താണ്. ഓക്കെ, എടുക്കട്ടെ. എന്ത് മാറ്റാ സംഭവിച്ചത്? ഒന്നുകൂടെ കാണണോ? ശരി ശരി ശരി, വലിയ കല്ല് ഞാൻ വീണ്ടും ഒന്നും കൂടെ ജലത്തിലേക്ക് താഴ്ത്താണ്. കണ്ടോ? ശരി, നമ്മൾ എന്താ ചെയ്തത്? പാത്രത്തിലെ ജലത്തിലേക്ക് ഒരു കല്ല് നൂല് കെട്ടി പതുക്കെ താഴ്ത്തി അല്ലെ. എന്ത് വ്യത്യാസമാണ് നിങ്ങൾ കണ്ടത്? വെരി ഗുഡ്, ജലനിരപ്പ് ഉയർന്നു. ഏത് കല്ലിട്ടപ്പോഴാണ് ജലനിരപ്പ് ഉയർന്നത്, കൂടുതൽ ഉയർന്നത്? വെരി ഗുഡ്, വലിയ കല്ലിട്ടപ്പോഴാണ് അല്ലെ. ശരി, എന്തുകൊണ്ടാണ് ഈ കല്ല് ജലത്തിലേക്ക് ഇങ്ങനെ ഇട്ടപ്പോ അതിന്റെ ജലനിരപ്പ് ഉയർന്നത്? എന്തായിരിക്കാം കാരണം? ഇവിടെ ജലം ഉണ്ടായിരുന്നു പാത്രത്തില്, അതിന്റെ നിരപ്പ് നമ്മൾ കണ്ടതാണ്, കല്ല് അതിലേക്ക് ഇട്ട്. ആ വെരി ഗുഡ്, അവിടെ ജലമുണ്ടായിരുന്നു, ആ ജലം ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മള് ഈ കല്ലും കൂടെ കൊണ്ടു താഴ്ത്തി അല്ലെ, കല്ലും കൂടെ കൊണ്ടുവച്ചു. അപ്പൊ കല്ലിനും ഇരിക്കാൻ സ്ഥലം വേണം, ജലത്തിനും ഇരിക്കാൻ സ്ഥലം വേണം, അതുകൊണ്ടാണ് ജലനിരപ്പ് അവിടെ ഉയർന്നത്. വെരി ഗുഡ്. അപ്പോ ജലത്തിനും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്, കല്ല് എന്നുള്ള ഖരപദാർത്ഥം അതിനും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. ഒരു കാര്യം, ചെറിയ കല്ലിട്ടപ്പോ ജലനിരപ്പ് ഉയർന്നത് നിങ്ങൾ കണ്ടോ? കണ്ടില്ലേ? അതൊന്ന് ശ്രദ്ധിച്ചില്ലേ? അപ്പോ കുറച്ചേ ഉയർന്നുള്ളൂ അല്ലേ. അതെ, വലിയ കല്ലിട്ടപ്പോഴാണ് ജലനിരപ്പ് കൂടുതൽ ഉയർന്നത്, അതേസമയത്ത് ചെറിയ കല്ലിട്ടപ്പോ ജലനിരപ്പ് കുറച്ചേ ഉയർന്നുള്ളൂ. ചില കൂട്ടുകാർ അത് ശരിക്കും ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നു, കുറച്ചേ ഉയർന്നുള്ളൂ. എന്തായിരിക്കും അതിന്റെ കാരണം? വെരി ഗുഡ്, ഈ വലിയ കല്ലിന് സ്ഥിതി ചെയ്യാൻ കൂടുതൽ സ്ഥലം വേണം. അപ്പോ ഈ കല്ലിന് സ്ഥിതി ചെയ്യാൻ എത്ര സ്ഥലം വേണോ അത്രയും സ്ഥലത്തെ ജലമാണ് അവിടെ ഉയർന്നത്. അതേസമയത്ത് ചെറിയ കല്ലിന് സ്ഥിതി ചെയ്യാൻ കുറച്ച് സ്ഥലം മതി അല്ലെ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ജലം മാത്രമേ അവിടുന്ന് ഉയർന്നുള്ളൂ. ഇപ്പൊ മനസ്സിലായോ? ഓക്കെ, ഒരു വസ്തു
വസ്തുവിന് സ്ഥിതി ചെയ്യാനുള്ള സ്ഥലം, അതിനെ നമ്മളൊരു ഒരു വാക്ക് വിളിക്കുമല്ലോ. എന്താ അത് അറിയപ്പെടുന്നത്? യെസ്, വ്യാപ്തം അല്ലെ, വോളിയം. വോളിയം ഇസ് എ സ്പേസ് ഓക്യുപൈഡ് ബൈ ആൻ ഒബ്ജക്റ്റ്. വെരി ഗുഡ്. അപ്പൊ ഇവിടെ ഈ രണ്ട് കല്ലുകളില് ഏതിനാണ് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളത് സ്ഥിതി ചെയ്യാൻ? വരും വലിയ കല്ലിന് അല്ലെ. അപ്പൊ നമുക്ക് പറയാം വലിയ കല്ലിനാണ് വ്യാപ്തം കൂടുതൽ, ചെറിയ കല്ലിന്റെ വ്യാപ്തം കുറവാണ്. ഇതുപോലെ എല്ലാ വസ്തുക്കൾക്കും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട്. ഒന്നാലോചിച്ച് നോക്കിക്കേ. ആ നമ്മൾക്കും, എനിക്കും ഇവിടെ സ്ഥിതി ചെയ്യാൻ ഇത്രയും സ്ഥലം വേണം അല്ലെ. നിങ്ങൾക്ക് സ്ഥിതി ചെയ്യാനും, നിങ്ങൾ ഇരിക്കുന്ന ഒന്നാലോചിച്ച് നോക്കൂ, അത്രയും സ്ഥലം ആവശ്യമാണ്. അപ്പോ ഓരോ പദാർത്ഥത്തിനും നിശ്ചിതമായ വ്യാപ്തമുണ്ട്. എവറി ഓബ്ജക്ട് ഹാസ് എ ഡെഫിനിറ്റ് വോളിയം. ജലം എന്ന ദ്രാവകാവസ്ഥയിലുള്ള പദാർത്ഥത്തിനും കല്ല് അല്ലെ ഖരാവസ്ഥയിലുള്ള പദാർത്ഥത്തിനും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണെന്ന് പറഞ്ഞു. നിശ്ചിത വ്യാപ്തമുണ്ട് എന്ന്. ഇനി വേറെ പരീക്ഷണം ചെയ്താലോ. അടുത്തത് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒരു കഷ്ണം പേപ്പർ ഞാൻ ചുരുത്തി വെക്കുകയാണ്. ഈ ഗ്ലാസ്സിലേക്ക് ഒരു പേപ്പർ ചുരുട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ പാത്രത്തിലെ ജലത്തിലേക്ക് ഇങ്ങനെ താഴ്ത്തിരിക്കുകയാണേ. ശ്രദ്ധിച്ചിരിക്കണം എല്ലാവരും, കണ്ടോ? ഞാനൊന്ന് പുറത്തേക്ക് എടുക്കട്ടെ. നോക്കൂ, പേപ്പർ നനഞ്ഞോ? പേപ്പർ നനഞ്ഞിട്ടില്ല അല്ലെ. കാണാൻ സാധിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ എന്താ ചെയ്തത്? ഈ പേപ്പറ് ഈ ഗ്ലാസ്സിലേക്ക് ഒന്നുകൂടി ചുരുട്ടി വെച്ചു. എന്നിട്ട് ഒന്നുകൂടി ചെയ്യാൻ നമുക്ക് ഗ്ലാസ് ഇങ്ങനെ തല കീഴായിട്ട് ഈ ജലത്തിലേക്ക് താഴ്ത്തി വെച്ചു. കണ്ടല്ലോ, എടുക്കട്ടെ. ഓക്കെ, അപ്പൊ അതൊക്കെ എടുത്തു. ഈ പേപ്പർ നമുക്കൊന്ന് എടുത്തു നോക്കാം, നിവർത്തി നോക്കാം. നനഞ്ഞിട്ടുണ്ടോ പേപ്പർ? ഇല്ല അല്ലെ. അതെന്താ അത്? ഈ പേപ്പർ നനയണമെങ്കിൽ ഈ ഗ്ലാസ്സിലേക്ക് ജലം കയറണം. ജലം കയറിയായിരുന്നോ ഗ്ലാസ്സിലേക്ക്? ഇല്ല അല്ലെ. അതുകൊണ്ടാണ് പേപ്പർ നനയാനത്. എന്തുകൊണ്ടാണ് ജലം കയറാനത്? ആ അവിടെ ആരോ പറഞ്ഞല്ലോ, അതിനകത്ത് വായു ഉള്ളത് കൊണ്ട്. വായു ഉള്ളത് കൊണ്ടാണ് ഈ ഗ്ലാസ്സിലേക്ക് ജലം കയറാനത്. അതുകൊണ്ട് തന്നെയാണ് ഈ പേപ്പർ നനയാനത്. ആ വായുവിന് അവിടെ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. അപ്പോ ഈ ഗ്ലാസ്സിലെ വായുവിന് സ്ഥിതി ചെയ്യാൻ അവിടെ സ്ഥലം ആവശ്യമാണ്. വായു അവിടെ നീങ്ങിക്കൊടുത്താൽ മാത്രമേ എന്ത് പറ്റുള്ളൂ, ജലം അതിലേക്ക് കയറുള്ളൂ. വായു ഏതവസ്ഥയിലുള്ള പദാർത്ഥമാണ്? വാതകാവസ്ഥയിൽ. അപ്പോ വാതകാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്കും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. നേരത്തെ നമ്മൾ പരീക്ഷണത്തിൽ എന്താണ് കണ്ടത്? എന്തായിരുന്നു നിങ്ങളുടെ നിരീക്ഷണക്കുറിപ്പ്? ആ ഖരാവസ്ഥയിലുള്ള പദാർത്ഥങ്ങളിലും ദ്രാവകാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്കും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടത് വാതകാവസ്ഥയിലുള്ള വായുവിനും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. എയർ ഓൾസോ നീഡ് സ്പേസ് ടു എക്സിസ്റ്റ്. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞ മൂന്ന് അവസ്ഥകൾ, ഖരം, ദ്രാവകം, വാതകം, ഈ മൂന്ന് അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങൾക്കും സ്ഥിതി ചെയ്യാൻ സ്ഥലം അനിവാര്യമാണ്. ഓൾ ദ ഓബ്ജക്ട്സ്, വെദർ ഇറ്റ് ഇസ് സോളിഡ് ഓർ എ ലിക്വിഡ് ഓർ എ ഗ്യാസ്, നീഡ് സ്പേസ് ടു എക്സിസ്റ്റ്. ഇനി നമുക്ക് അടുത്ത ഒരു പ്രവർത്തനം ചെയ്താലോ. റെഡിയാണോ അല്ലോ? ഓ എപ്പോഴേ റെഡി എന്നല്ലേ. ഓക്കെ, അടുത്തത് ദൈവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ രണ്ട് ബലൂണുകൾ? കണ്ടോ? ആ ഈ രണ്ട് ബലൂണുകൾ ഞാനിവിടെ ബാലൻസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, രണ്ടും ഒരേ വലുപ്പത്തിലാണ്. ബലൂണിനുള്ള ഉള്ളിൽ നിറച്ചിരിക്കുന്നത് എന്താണ്? വായുവാണ്. ഓക്കെ ശരി, ഇതിലൊരു ബലൂണില് ഞാനൊരു സെലോ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരു പിന്നുണ്ടായിരുന്നല്ലോ നേരത്തെ, ഈ പിന്നുപയോഗിച്ച് ഞാൻ
ഈ സെലോ ടാപ്പിൽ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കാൻ പോകും. ഞാനത് പ്രിക്ക് ചെയ്യട്ടെ. അപ്പോ എന്താ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണം, ശ്രദ്ധയോടെ ഇരിക്കുക. ഓക്കെ, ഞാനൊരു ദ്വാരം ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ്, എന്തിനാണ് സെലോടേപ്പ് ഒട്ടിച്ചിട്ട് ദ്വാരം ഇട്ടായിരുന്നോ, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ, നമ്മുടെ ഒരാൾ ഉത്തരം പറഞ്ഞു, നമ്മൾ ബലൂൺ പൊട്ടിക്കാറില്ലേ അങ്ങനെ. ഈ സെലോ ടാപ്പിൽ ദ്വാരം ഇട്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബലൂൺ പൊട്ടിപ്പോവാതെ അതിലെ വായു, അതന്നെ അതിലെ വായു പതുക്കെ പതുക്കെ പുറത്തേക്ക് പോകും. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് നിരീക്ഷിക്കാം, ശ്രദ്ധയോടെ നിരീക്ഷിക്കാം നമുക്ക്. എന്നിട്ട് നിങ്ങൾ കുറിച്ച് വയ്ക്കുന്നില്ലേ സയൻസ് ഫെയറിയില്? ആ, നിരീക്ഷണങ്ങൾ, എത്ര പരീക്ഷണങ്ങൾ നമ്മളിപ്പോ ചെയ്തു? ജലത്തിലേക്ക് കല്ല് കലർത്തുന്ന ഒരു പരീക്ഷണം ചെയ്തു, പിന്നെയോ? അതന്നെ, ജലത്തിലേക്ക് ഒരു ഗ്ലാസ് കമഴ്ത്തി വെച്ചു നമ്മള്, പിന്നെ ഇത് മൂന്നാമത്തെ പരീക്ഷണം അല്ലെ. ഓക്കെ, കണ്ടോ, നിങ്ങൾ രണ്ട് ബലൂണും ശ്രദ്ധയോടെ നോക്കുക, എന്താ മാറ്റം വരുന്നത് നോക്കുക. കൂട്ടുകാർ കണ്ടോ, ആ നീല ബലൂണിലാണ് ഞാൻ ദ്വാരം ഇട്ടത്, അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്നുണ്ട്, വായു കുറയുന്നുണ്ട്. അതിന്റെ ആകൃതി കണ്ടല്ലോ, ചെറുതായിട്ടുണ്ട് ബലൂൺ അല്ലെ. വേറെ എന്തെങ്കിലും നിരീക്ഷിച്ചോ നിങ്ങള്? എന്താണ്? ആ, അതിനനുസരിച്ച് ഈ റോസ് കളറിലുള്ള ബലൂൺ ഒന്ന് താഴ്ന്നു വന്നിട്ടുണ്ട്. നേരത്തെ അത് നേരെ ബാലൻസ് ചെയ്തതായിരുന്നു, ഇപ്പോ റോസ് കളറിലുള്ള ബലൂണിന്റെ ഭാഗം കുറച്ച് താഴ്ന്നിട്ടുണ്ട് അല്ലെ. എന്താണ് അർത്ഥമാക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ഈ ഭാഗം ഇങ്ങനെ താഴ്ന്നു പോയത്? ആ, വെരി ഗുഡ്, ഇവിടെ ഭാരം കൂടുതലായിട്ടുണ്ട്. എന്തിന്റെ ഭാഗം ഇവിടെ വരുന്നത്? വെരി ഗുഡ്, ഇതിനകത്തുള്ള വായുവിന്റെ ഭാരം. എവിടെ കൂടുതല്? റോസ് കളറിലുള്ള ബലൂണിലാണ് വായുവിന്റെ ഭാരം കൂടുതലുള്ളത്. അതേസമയത്ത് നീല കളറിലുള്ള ബലൂണില് വായു പുറത്തോട്ട് പോകുന്നുണ്ട്, വായു കുറയുന്നുണ്ട്, കുറച്ച് വായു ഉള്ളൂ, അതുകൊണ്ട് അവിടെ ഭാരം കുറവുള്ളൂ അല്ലെ. അപ്പോ വായുവിന് ഭാരമുണ്ട് അല്ലെ, മാസ് ഉണ്ടെന്നാണ് നമ്മൾ പറയാം. ഖരപദാർത്ഥങ്ങൾക്കും ദ്രാവകാവസ്ഥയിലെ പദാർത്ഥങ്ങൾക്കും ഒക്കെ, സോളിഡ്സിനും ലിക്വിഡ്സിനും ഒക്കെ എന്തുണ്ട്? ഇതുപോലെ മാസ് ഉണ്ട്, നമുക്കറിയാം. ഇപ്പൊ നമ്മൾ എന്തും കൂടെ കണ്ടു, വാതകാവസ്ഥയിലുള്ള ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള എയറിനും എന്തുണ്ട്? മാസ് ഉണ്ട്. The substances in solid and liquid states have mass. Similarly, air also has mass. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസ് ഉള്ളതുമായ പദാർത്ഥങ്ങളെ നമ്മള് ദ്രവ്യം എന്ന് വിളിക്കാം, മാറ്റർ. ഓക്കെ, എനിത്തിങ് വിച്ച് ഓക്യുപൈസ് സ്പേസ് ആൻഡ് ഹാസ് മാസ് ഈസ് കോൾഡ് മാറ്റർ. ഇതാ ബോർഡിൽ വരുന്നുണ്ട്, എന്താണെന്ന് വായിക്കും. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസ് ഉള്ളതുമായ എന്തിനേയും പദാർത്ഥം അഥവാ ദ്രവ്യം എന്ന് വിളിക്കുന്നു. Anything which occupies space and has mass is called matter. ഇതുവരെ നമ്മൾ ചെയ്ത പരീക്ഷണങ്ങളിൽ നിന്നും എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? നമുക്ക് ചുറ്റുമുള്ള എല്ലാ പദാർത്ഥങ്ങൾക്കും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്, അവയ്ക്ക് മാസ് ഉണ്ട്. Substances which have mass and need space to occupy are called matter. ദ്രവ്യം. അപ്പൊ നമ്മൾ മൂന്ന് അവസ്ഥകൾ കണ്ടു അല്ലെ, ഖരം, ദ്രാവകം, പാതകം. ഈ മൂന്ന് അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങൾക്കും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്, അവയ്ക്ക് മാസമുണ്ട്. അപ്പോ ഈ ദ്രവ്യത്തിന്റെ, മാറ്ററിന്റെ മൂന്ന് അവസ്ഥകൾ തന്നെയല്ലേ ഖരം, ദ്രാവകം, വാതകം എന്നുള്ളത്? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സയൻസ് ഫെയറിൽ കുറിച്ച് വെച്ചോ എല്ലാവരും? ഓക്കെ, വെരി ഗുഡ്. ഇനി ഒരു കാര്യങ്ങൾ, ഈ മൂന്ന് അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങളുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ സ്വഭാവം നമുക്കൊന്നും കൂടെ ചർച്ച ചെയ്താലോ. ഇതാ ടീച്ചർ ഇവിടെ ഒരു പട്ടിക കാണിക്കുന്നുണ്ട്, നമ്മുടെ പാഠപുസ്തകത്തിലെ ടേബിൾ 4-2 ആണ്. നോക്കൂ എന്താ എഴുതിയിട്ടുള്ളത്. ആദ്യത്തെ കോളത്തില് സ്വഭാവം എഴുതിയിട്ടുണ്ട്, പ്രോപ്പർട്ടി എഴുതിയിട്ടുണ്ട്, പിന്നെ മൂന്ന് അവസ്ഥകൾ എഴുതിയിട്ടുണ്ട് അല്ലെ. പദാർത്ഥത്തിന്റെ മൂന്ന് അവസ്ഥകൾ ഏതൊക്കെയാണ്? ഖരം, ദ്രാവകം, വാതകം, സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. പിന്നെ സ്വഭാവത്തിന്റെ താഴെ ആദ്യത്തെ ഏതാണ്? ഹാസ് മാസ്.
വെരി ഗുഡ്. യെസ്, മൂന്ന് അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങൾക്ക് മാസ് ഉണ്ട്. എന്താ നമുക്ക് ഈ ടേബിളിൽ ചെയ്യേണ്ടത്? ആ ബാധകമായത് ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിലോ ഒരു ക്രോസ് ആണ് അല്ലെ, ഇൻടു ചിഹ്നം ഉണ്ട്. ശരി, ബാധകമാണോ അല്ലയോ എന്നാണ് ചോദ്യം. സോളിഡ് ആയാലും ലിക്വിഡ് ആയാലും ഗ്യാസ് ആയാലും എല്ലാ പദാർത്ഥങ്ങൾക്കും മാസ് ഉണ്ട്. അപ്പൊ അതിന് നേരെയുള്ള എല്ലാ കോളത്തിലും എന്താ ചെയ്യേണ്ടത്? ടിക്ക് ചെയ്യണം അല്ലെ. വെരി ഗുഡ്. ഇനി അടുത്ത സ്വഭാവം എന്താണ്? ആ ഹാസ് ഡെഫിനിറ്റ് വോളിയം, നിശ്ചിത വ്യാപ്തമുണ്ടോ എന്നാണ് ചോദ്യം. ഖരാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്ക് വ്യാപ്തമുണ്ട് നമ്മൾ കണ്ടു അല്ലെ, ദ്രാവകാവസ്ഥയിലോ എന്താണ് വ്യാപ്തമുണ്ട്. വെരി ഗുഡ്. ആ വാതകാവസ്ഥയിലോ ഉണ്ട് അല്ലെ, എന്തുകൊണ്ടാ? ആ നമ്മൾ നേരത്തെ കണ്ടതാണ്, വായുവിനും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. സ്ഥിതി ചെയ്യാൻ സ്ഥലം, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വ്യാപ്തം എന്ന് വിളിക്കുന്നത്. പക്ഷെ ഇവിടെ ചെറിയ കുഴപ്പമാണ്, ഒന്നുകൂടെ വായിച്ച്, നിശ്ചിത വ്യാപ്തം എന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഡെഫിനിറ്റ് വോളിയം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംശയമോ? ശരി, എന്നാ ഒരു ഉദാഹരണം പറയാം. ഇവിടെ നോക്കൂ, ഇത് ഒരു ലിറ്റർ വ്യാപ്തമുള്ള ഒരു പാത്രമാണ്, ജാറാണ്. ഈ ജാറില് ഒരു വാതകമുണ്ട്, അതിന്റെ വ്യാപ്തം എത്രയാണ്? ഒരു ലിറ്റർ. ഓക്കെ, ഇനി ആ വാതകത്തെ മുഴുവനായിട്ടും ഈ വലിയ പാത്രത്തിലേക്ക്, 5 ലിറ്റർ പാത്രത്തിലേക്ക് മാറ്റുകയാണെങ്കിലോ അതിന്റെ വ്യാപ്തം എത്രയായിരിക്കും? 1 ലിറ്റർ തന്നെയായിരിക്കോ? ആ വെരി ഗുഡ്, 5 ലിറ്റർ ആയിരിക്കും അല്ലേ. യെസ്, ഇനി അതിനെ മുഴുവനായിട്ട് നമുക്ക് 10 ലിറ്റർ കുറച്ചും കൂടെ വലിയ പാത്രത്തിലേക്ക് മാറ്റുകയാണെങ്കിലോ അതിന്റെ വ്യാപ്തം എത്രയായിരിക്കും? യെസ്, 10 ലിറ്റർ ആയിട്ട് മാറും. അപ്പോ വാതകത്തിന് ഒരു നിശ്ചിത വ്യാപ്തമുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മള് നമ്മളുടെ ടേബിളിലെ നമ്മുടെ ടേബിളില് ഈ കോളത്തിൽ എന്താണ് മാർക്ക് ചെയ്യേണ്ടത്? ടിക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. വാതകത്തിന്, വാതകാവസ്ഥയുള്ള പദാർത്ഥങ്ങൾക്ക് നിശ്ചിത വ്യാപ്തം ഇല്ല. അപ്പൊ അവിടെ ഒരു ക്രോസ് അല്ലെ, ഒരു ഇൻഡോ ചിഹ്നം ഇട്ടു. മനസ്സിലായോ? ഒന്നുകൂടെ പറയണോ കൂട്ടുകാർക്ക്? ആ ഖരാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്കും ദ്രാവകാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്കും, സോളിഡ്സിനും ലിക്വിഡ്സിനും ഡെഫിനിറ്റ് വോളിയം ഉണ്ട്. പക്ഷേ ഗ്യാസസിന്, വാതകങ്ങൾക്ക് ഒരു നിശ്ചിത വ്യാപ്തം ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഓക്കെ, ശരി. ഇനി അടുത്ത സ്വഭാവം ഏതാണ്? നിശ്ചിത ആകൃതി, ഡെഫിനിറ്റ് ഷേപ്പ്. ആ ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കും അല്ലെ, ആ ഡെഫിനിറ്റ് എന്നുള്ള വാക്ക് കേട്ടതുകൊണ്ട്, നിശ്ചിത ആകൃതി എന്ന് കേട്ടതുകൊണ്ട്. ആ ഖരാവസ്ഥയിലെ വസ്തുക്കളൊന്ന് ഓർത്ത് നോക്കിക്കേ, ആകൃതി ഉണ്ടോ? ഉണ്ട്. ശരി, അപ്പോ അവിടെ ടിക്ക് ചെയ്തു. ഇനി ദ്രാവകാവസ്ഥയിലുള്ള പദാർത്ഥങ്ങളോ ലിക്വിഡ്സിനോ? ലിക്വിഡ്സിന് ഷേപ്പ് ഉണ്ടോ? ഇല്ലേ. അതെന്താ? യെസ്, വെരി ഗുഡ്. അത് ഏത് പാത്രത്തിലാണോ എടുത്തിരിക്കുന്നത് ആ പാത്രത്തിന്റെ ഷേപ്പാണ്. ഉദാഹരണത്തിന്, ഈ ബീക്കറിൽ ജലം എടുത്തപ്പോ ഈ ബീക്കറിന്റെ ആകൃതിയാണ് ജലത്തിന്. സംശയമില്ലല്ലോ. ഓക്കെ, ഇനി ഞാൻ ഈ ജലം ഇതാ ഈ ആകൃതിയിലുള്ള പാത്രത്തിലേക്ക് മാറ്റണം. ഓക്കെ, നോക്കാം നമുക്ക്. ഈ രണ്ട് പാത്രത്തിൽ എടുത്തിരിക്കുന്ന ജലത്തിന് ഒരേ ആകൃതിയാണോ? അല്ല. ശരി, ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ജലം ഒഴിച്ചു നോക്കാം. ഇതാ ഇവിടെ ഈ ആകൃതിയിലുള്ള ഒരു ഗ്ലാസ് ഉണ്ട്. ഈ ബീക്കറിലെ ജലം ഞാൻ മുഴുവനായും ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പോഴോ ഈ ഗ്ലാസിന്റെ ഷേപ്പില് അല്ലെ. യെസ്, അതുകൊണ്ട് ദ്രാവകങ്ങൾക്ക് ഒരു നിശ്ചിത ആകൃതി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആകൃതിയുണ്ട്, പക്ഷെ അത് ഏത് പാത്രത്തിലാണോ എടുത്തിരിക്കുന്നത് അതിന്റെ ഷേപ്പിലായിരിക്കും ഉണ്ടാകുക. ലിക്വിഡ്സ് ഹാവ് ദ ഷേപ്പ് ഓഫ് ദ കണ്ടെയ്നർ ഇൻ വിച്ച് ഇറ്റ് ഇസ് ടേക്കൺ. നൗ വാട്ട് അബൌട്ട് ഗ്യാസ്? ഗ്യാസിന് ഡെഫിനറ്റ് ഷേപ്പ് ഉണ്ടോ, നിശ്ചിത ആകൃതി ഉണ്ടോ? ഒന്ന് ആലോചിച്ച് പറഞ്ഞേ. യെസ്, വെരി ഗുഡ്. ഗ്യാസിനും വാതകങ്ങൾക്കും നിശ്ചിത ആകൃതി ഇല്ല, ഡെഫിനറ്റ് ഷേപ്പ് അതിനില്ല. ദ്രവ്യത്തിന്റെ 3 അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങളുടെ സ്വഭാവത്തെ പറ്റിയാണ് ഇപ്പൊ ചർച്ച ചെയ്തത്. നമുക്ക് ഒന്നുകൂടെ പറയാം. ഈ പട്ടിക എല്ലാവരും സയൻസ് ലൈബ്രറിയിൽ എഴുതിയോ? ടിക്ക് ചെയ്തോ? അല്ലാതെ
ഓക്കെ, അലോചനയുടെ കീഴിൽ. ശരി, അപ്പോ ഖരാവസ്ഥയുള്ള പദാർത്ഥത്തിന്, സോളിഡ് സ്റ്റേറ്റിലുള്ള പദാർത്ഥങ്ങൾക്ക് എന്താ നമുക്ക് അതിനെ പറയാൻ പറ്റുക? ഹാസ് മാസ്. ഓക്കെ, വെരി ഗുഡ്. പിന്നെ താഴോട്ട് നോക്കിയേ, ഹാസ് ഡെഫിനിറ്റ് വോളിയം, നിശ്ചിത വ്യാപ്തമുണ്ട്. ഹാസ് ഡെഫിനിറ്റ് ഷേപ്, നിശ്ചിത ആകൃതിയുമുണ്ട്. ഇനി ദ്രവകാവസ്ഥയിലേക്കോ ലിക്വിഡ്സിനോ, ലിക്വിഡ്സ് ഓൾസോ ഹാവ് മാസ്, ഹാവ് ഡെഫിനിറ്റ് വോളിയം, ബട്ട് ദർ ഇസ് നോ ഡെഫിനിറ്റ് ഷേപ്പ് ഫോർ ലിക്വിഡ്സ്. അല്ലെ, ദ്രാവകങ്ങൾക്ക് നിശ്ചിത ആകൃതി ഇല്ല. വാതകാവസ്ഥയിലുള്ളതോ, വാതകാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്ക് ഗ്യാസസിന് മാസ് ഉണ്ട്, പക്ഷെ നിശ്ചിത വ്യാപ്തമോ നിശ്ചിത ആകൃതിയോ ഇല്ല. ക്ലിയർ ആയോ? ഓക്കെ, വെരി ഗുഡ്. ശരി, അപ്പോ ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താൻ സമയമായി. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്? ആ, ദ്രവ്യം, മാറ്റർ എന്താണെന്ന് കണ്ടു അല്ലെ. എന്താണ് മാറ്റർ? യെസ്, എനിത്തിങ് വിച്ച് ഓക്യുപൈസ് സ്പേസ് ആൻഡ് ഹാസ് മാസ് ഇസ് കോൾഡ് മാറ്റർ. ദ്രവ്യം, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസ് ഉള്ളതുമായ പദാർത്ഥങ്ങളെ ദ്രവ്യം എന്ന് വിളിക്കുന്നു. ഏതൊക്കെയാ ദ്രവ്യം? അതെ, നമുക്ക് ചുറ്റും കാണുന്നതെല്ലാം മാറ്ററാണ്. കാരണം ഒന്നാലോചിച്ച് നോക്കിയേ, എല്ലാത്തിനും സ്ഥലം ആവശ്യമാണ്, സ്ഥിതി ചെയ്യാൻ മാസ് ഉണ്ട്. പിന്നെ നമ്മൾ എന്താ കണ്ടത്? ദ്രവ്യത്തിന്റെ മൂന്ന് അവസ്ഥകൾ കണ്ടു. നമുക്ക് ചുറ്റും കാണുന്ന പദാർത്ഥങ്ങളെല്ലാം പ്രധാനമായും മൂന്ന് അവസ്ഥകളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതൊക്കെയായിരുന്നു അത്? യെസ്, വെരി ഗുഡ്. സോളിഡ്, ലിക്വിഡ് ആൻഡ് ഗ്യാസ്, ഖരം, ദ്രാവകം, വാതകം. ഈ മൂന്ന് അവസ്ഥകളിലുമുള്ള പദാർത്ഥങ്ങളുടെ സ്വഭാവം, അതിനെ പറ്റി കുറച്ച് കൂടുതൽ ചർച്ച ചെയ്തു അല്ലെ. അപ്പൊ കുറച്ച് കൂടുതൽ ഐഡിയ കിട്ടിയല്ലോ. എന്തായിരുന്നു അത്? ഖരാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾക്ക് ഡെഫിനിറ്റ് മാസ് ഉണ്ട്, പിന്നെ നിശ്ചിത മാസ് ഉണ്ട്, ഡെഫിനിറ്റ് വോളിയം ഉണ്ട്, സ്ഥിരമായ ആകൃതി അല്ലെ, പെർമനന്റ് ഷേപ്പ് ഉണ്ട്. ദ്രാവകാവസ്ഥ ലിക്വിഡ്സിനാണെങ്കിലോ, ഡെഫിനിറ്റ് മാസ് ഉണ്ട്, ഡെഫിനിറ്റ് വോളിയം ഉണ്ട്, വ്യാപ്തമുണ്ട്, പക്ഷെ സ്ഥിരമായ ആകൃതി ഇല്ല. വാതകങ്ങൾക്കോ, ഗ്യാസസ് ഹാവ് മാസ്, ഡെഫിനിറ്റ് മാസ്, ബട്ട് ദേ ഡോണ്ട് ഹാവ് ഡെഫിനിറ്റ് വോളിയം ഓർ എ പെർമനന്റ് ഷേപ്പ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. അപ്പൊ ചെറിയൊരു അസൈൻമെന്റ് കൂടി തരികയാണ് ടീച്ചർ. നമുക്ക് ചുറ്റും കാണുന്ന പദാർത്ഥങ്ങൾ, വൈവിധ്യമാർന്ന പദാർത്ഥങ്ങളുണ്ട് നമുക്ക് ചുറ്റും, അവയെല്ലാം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ലിസ്റ്റ് ചെയ്യണം. ശരി, ഈ ടേബിൾ നോക്കൂ. ഈ ടേബിളിലേക്ക്, ഈ പട്ടികയിലേക്ക് പട്ടികപ്പെടുത്തിയാൽ മതി. എന്താ ഉള്ള പട്ടികയിൽ നോക്കൂ? ആ, മൂന്ന് കോളമാണ് അല്ലെ, ഖരം, ദ്രാവകം, വാതകം, സോളിഡ്, ലിക്വിഡ് ആൻഡ് ഗ്യാസ്. അപ്പൊ നമുക്ക് ചുറ്റും കാണുന്ന വസ്തുക്കളിൽ ഖരാവസ്ഥയിലുള്ളത്, സോളിഡ് സ്റ്റേറ്റിലുള്ളത് അതിന്റെ താഴെ എഴുതണം, ദ്രാവകാവസ്ഥയിലുള്ളത് അതിന്റെ താഴെ എഴുതണം, വാതകാവസ്ഥയിൽ ഗ്യാസസ് ആയിട്ടുള്ളത് അതിന്റെ താഴെ എഴുതണം. ലിസ്റ്റ് ചെയ്യുമല്ലോ എല്ലാവരും. നിങ്ങൾ ഈ അസൈൻമെന്റ് നിങ്ങളുടെ സയൻസ് ഡയറിയിൽ എഴുതി നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. കൂട്ടത്തില് പാരന്റ്സിനോട് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ കുട്ടികൾ വീട്ടിലിരുന്ന് തന്നെയാണ് അവരുടെ അധ്യയനം നടത്തുന്നത്. അതുകൊണ്ട് അവര് ഈ ക്ലാസ്സുകളൊക്കെ കൃത്യമായി കാണുന്നുണ്ടോ, ക്ലാസ്സുകളിൽ നൽകുന്ന അസൈൻമെന്റുകൾ കൃത്യമായി ചെയ്ത് അവരുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.